ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. വെൽക്കം ബാക്ക് ടു CaZa. ഇപ്പം നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത് ഫേമസ് അറേബ്യൻ ഡിഷായിട്ടുള്ള നാമൂസൽ ഫത്തായറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ 1 ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റും പഞ്ചസാരയും ചേർത്ത് ഒരു 10 മിനിറ്റ് വെച്ചതാണ്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിലുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആദ്യം ഒരു ഡോ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ടാണ് 1.5 കപ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ആദ്യം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ അതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഇവിടെ എടുത്ത് വെച്ചുള്ള പാലിൻ്റെ മിശ്രിതം കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരു ചപ്പാത്തിയുടെ മാവിൻ്റെ പരുവത്തിലാണ് നമ്മളത് കുഴച്ചെടുക്കുക. നമ്മളിവിടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു 2-3 മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതൊന്ന് ഡബിളായിട്ട് പൊങ്ങി വരും. അപ്പം നമ്മുടെ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഫില്ലിങ് വേണം. അതിന് കുറച്ച് സാധനങ്ങൾ നമുക്ക് റെഡിയാക്കി എടുക്കാണ്ട്. ഞാൻ കുറച്ച് ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. സാധാരണ മസാലയൊക്കെ ചേർത്തിട്ടുള്ളതാണ്. പിന്നെ സവാള, കൊറിയൻഡർ ലീഫ്. നമുക്കിതിലേക്ക് വേണ്ടത് പാഴ്സലിയാണ്. ശരിക്കും നമ്മളിവിടെ പാഴ്സലി ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ മല്ലിച്ചപ്പാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ചോപ്പ് ചെയ്ത പച്ചമുളക്, ടൊമാറ്റോ കെച്ചപ്പ്, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി. പിന്നെ വേണ്ടത് നമുക്ക് ചീസാണ്. ഇനി നമ്മളതൊന്ന് ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് ഈ കൂട്ടെല്ലാം കൂടെ ഒന്ന് നമ്മൾ പാനിലേക്ക് കുറച്ച് നമുക്കിഷ്ടമുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം സവാള, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കുറച്ച്, പിന്നെ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളക്, മല്ലിയില, കുരുമുളക്, ഗരം മസാല ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുവിധം നന്നായിട്ട് തന്നെ അത് വഴന്ന് വരണേ. ഞാൻ കച്ചപ്പൊടി കുറച്ച് ചേർത്തിട്ടുള്ളൂ. പിന്നെ ശരിക്കും ടൊമാറ്റോ പേസ്റ്റ് ശരിക്കും ചേർക്കേണ്ടത് അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്, പുളിപ്പൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇനി നമ്മൾ ചേർക്കുന്നത് കുറച്ച് ഗാർലിക് പൗഡർ, ഓനിയൻ പൗഡറും ഒരിഗാനോയാണ്. അത് 1-2 തവണ നമ്മളൊന്നിങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി. അത്ര ഇതിലേക്ക് ആവശ്യമുള്ള ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം. അതുകൊണ്ടാണ് അത് സ്പൂണിലെടുത്ത് കാണിക്കാത്തത്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഒന്നുകൂടെ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിത് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനൊന്ന് കൈവച്ച് പിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അതോടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കത് നമ്മുടെ ഡോ ഒന്ന് വലിയൊരു ബോളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്ന് പ്രസ് ചെയ്യണമെങ്കിൽ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് കുറച്ച് പൊടി തൂവിയിട്ടൊന്ന് പരത്തിയെടുക്കണം. ഒരു ചപ്പാത്തിയുടെ വലുപ്പത്തിൽ നമ്മളിത് പരത്തിയെടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടിയിലാട്ടോ പരത്തിയെടുക്കുന്നത്. അതിലൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചാൽ കൂട്ടൊന്നിട്ട് കൊടുക്കാം. അതിനുശേഷം മൊസറല്ല ചീസാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ചീസ് നമുക്ക് നല്ല ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ചീസ് കുറച്ച് കൂടുതലിട്ട് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. ഇനി നമ്മളത് ഒന്ന് മടക്കി കൊടുക്കാം. നമ്മൾ പൂവടയൊക്കെ നമ്മൾ മടക്കി കൊടുക്കില്ല, അതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഫോർക്ക് വെച്ചിട്ട് സൈഡൊന്ന് അമർത്തി കൊടുക്കാം. ഇത് നമുക്ക് പാനിൽ വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം, ഓവനിൽ വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇത് ഓവനിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളത് വെച്ചതിന് ശേഷം ഒരു എഗ്ഗും കുറച്ച് മിൽക്ക് കൂടെ നമ്മളൊന്ന് ബീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് തടവി കൊടുക്കാം. അന്ന് നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആവാനും ഒരു ഗ്ലൈസിങ് വരാനും വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ പപ്സിനൊക്കെ ചെയ്ത് കൊടുക്കുന്ന പോലെ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് ഓവനിലോട്ട് ഇത് വെച്ച് കൊടുക്കുകയാണ്. ഒരു 7 മുതൽ ഒരു 10 മിനിറ്റ് വരെയൊക്കെയാണ് ഇതിന് ആവശ്യം വരുന്നത്. അത് നമുക്ക് പുറത്തുനിന്ന് കാണുന്നത് ഗോൾഡൻ ബ്രൗൺ ആവുന്നത്. നമ്മുടെ ഫതായർ അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ചീസൊക്കെ നന്നായി മെൽറ്റായി അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമ.